ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇന്ന് ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുത്തു. കുമ്പളങ്ങ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു രീതിയിൽ വേണം അരിയാൻ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കുന്നു. ഇത് ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാന്താരി മുളകാണ്. ഇത് ഞാൻ ഉപ്പിലിട്ട് വെച്ച കാന്താരി മുളകാണ്. അതുകൊണ്ട് ഇതിന് എരിവ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും അധികം ചേർക്കുന്നത്. നിങ്ങളിനി ഉപ്പിലിടാതെ പച്ച കാന്താരി മുളകാണെങ്കിൽ ഒരു 4-5 എണ്ണം ചേർത്താൽ മതി. അതിന് നല്ല എരിവുണ്ടാകും. ഇനി കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വെന്തോ എന്ന് നോക്കാം. കുമ്പളങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് തിളച്ചതിന് ശേഷം തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ആ അരപ്പിൻ്റെയൊക്കെ പച്ച ചുവയൊന്ന് മാറി കിട്ടണം. അതുവരെ കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞു. കറി നന്നായി തിളച്ചിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് തൈര് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടാവുകയേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നു. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നു. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കും. ഇനി ഇത് നമുക്ക് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നത് കറിക്ക് നല്ലൊരു കളറ് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ കുമ്പളങ്ങ വെച്ച് ഈ രീതിയിൽ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.